ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു റസിയാസ് കേക്ക് ആർട്ട്. ഇന്ന് ഞാനൊരു റോയൽ ഐസിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ഐസിംഗ് ആണിത്. പൊതുവേ ഇത് ക്രിസ്മസ് കേക്കുകളിലൊക്കെ വളരെയധികം യൂസ് ചെയ്യുന്ന ഒരു ഐസിംഗ് ആണ് കേട്ടോ. നമുക്ക് ബട്ടർ ക്രീമും അതുപോലെ വിപ്പിംഗ് ക്രീമും ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു റോയൽ ഐസിംഗ് വെച്ചിട്ട് നമുക്ക് നല്ല കേക്കുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ ഒരു റോയൽ ഐസിംഗ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ 3 എഗ് വൈറ്റാണ് എടുത്തിരിക്കുന്നത്. എഗ് വൈറ്റ് ബീറ്റ് ചെയ്യണ ബൗള് നല്ല ക്ലീൻ ആയിരിക്കണം, ഒട്ടും വാട്ടർ കണ്ടൻ്റ് ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൽ 3 എഗ് വൈറ്റ് ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എഗ് വൈറ്റ് കുറച്ചൊന്ന് ബീറ്റായി വന്നതിന് ശേഷം അതിലേക്ക് പൗഡർ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. പൗഡർ ഷുഗർ ഒരുമിച്ച് ആഡ് ചെയ്യേണ്ട, 1 by 1 ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 3.5 കപ്പ് പൗഡർ ഷുഗറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം 1 കപ്പ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഒന്ന് കുറച്ച് നേരം ബീറ്റ് ചെയ്യുക, എന്നിട്ട് നെക്സ്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇടവിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ 2ാമത്തെ കപ്പും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് വിനെഗർ ആഡ് ചെയ്യുന്നുണ്ട്, ഒരു 1/2 ടീസ്പൂണോളം, അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി അതുപോലെ ബാക്കിയുള്ള പൗഡർ ഷുഗറും ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ 3 കപ്പാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം നോക്കുമ്പോൾ കുറച്ചും കൂടി തിക്നെസ് വേണം. അപ്പോൾ അത് നിങ്ങളിതുപോലെ ബീറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. കണ്ട, കുറച്ചും കൂടി വേണം. അപ്പോൾ ഞാനൊരു 1/2 കപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനൊരു 3.5 കപ്പ് പൗഡർ ഷുഗറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എത്തുന്ന വരെ പൗഡർ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ചിലപ്പോൾ 4 കപ്പ് എടുക്കേണ്ടി വരും, പക്ഷേ എനിക്കിവിടെ 3.5 കപ്പാണ് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ കൺസിസ്റ്റൻസി നോക്കിയിട്ട് കുറച്ചും കൂടി പൗഡർ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് വേണ്ടത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാട് തിക്നെസ്സിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ബീറ്റ് ചെയ്താൽ നല്ല തിക്നെസ്സിൽ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരുപാട് ഷാർപ്പ് അടിച്ച് ചെയ്യുന്നൊരു കേക്കൊന്നുമല്ല, ജസ്റ്റ് ഒരു കേക്കിൻ്റെ മുകളിൽ ചെറുതായിട്ടൊരു ഐസിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനൊരു ഫസ്റ്റ് കോട്ട് ബട്ടർ ക്രീമിൽ ചെയ്ത് വെച്ചിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പ്ലെയിൻ കേക്കിൽ തന്നെ യൂസ് ചെയ്യാവുന്ന ഒരു ഐസിങ് ആണ് കേട്ടോ ഈ റോയൽ ഐസിങ്. ഈവൻ പ്ലം കേക്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയും ടേസ്റ്റുമാണ് ഈ റോയൽ ഐസിങ്ങിനുള്ളത്. കണ്ടോ, ഇതിങ്ങനെ നമ്മൾ തൊടുമ്പോൾ അങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഐസിങ് മാത്രം വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു ട്രീസ് ഉണ്ടാക്കണ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വിപ്പിംഗ് ക്രീമിൽ. അപ്പോൾ അതേപോലെ ആ ട്രീസൊക്കെ ഇങ്ങനെ വെച്ച് ക്രിസ്മസ് പൂപ്പനോ അങ്ങനെ നമുക്കിഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്തിട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു സിമ്പിൾ ക്രിസ്മസ് കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. താങ്ക് യു.